ഫിഷ് ഫാമിംഗ് പാർട്ട് 8-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ കുളത്തിലെ വെള്ളത്തിൻ്റെ പി എച്ച് നോക്കുന്നത് എന്നതാണ്. പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ കുളത്തിലെ വെള്ളത്തിൻ്റെ പി എച്ച് വാല്യൂവിൽ മാറ്റം വരാറുണ്ട്. അതിപ്പോൾ നാച്ചുറലാണെങ്കിലും കൃത്യമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന കുളങ്ങളിലാണെങ്കിലും മാറ്റം വരാറുണ്ട്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്നതാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമ്മൾ പി എച്ച് നോക്കുന്ന സൊല്യൂഷൻ ഒരെണ്ണം മേടിക്കണം. ഇപ്പോൾ ഞാനിവിടെ യൂണിവേഴ്സലിൻ്റെ സൊല്യൂഷനാണ് എടുത്തിരിക്കുന്നത്. യൂണിവേഴ്സലിൻ്റെ സൊല്യൂഷനും അതിൻ്റെ കൂടെ ടെസ്റ്റ് ട്യൂബും ഒരു ഫില്ലറും സഹിതം എനിക്ക് 100 രൂപയാണ് ഇവിടുത്തെ കെമിക്കൽ ഷോപ്പിലായത്. കെമിക്കൽ ഷോപ്പുകളിലെല്ലാം തന്നെ ഈ പി എച്ച് നോക്കുന്ന സൊല്യൂഷനും ടെസ്റ്റ് ട്യൂബും മറ്റും കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് കെമിക്കൽ ഷോപ്പിൽ നിന്ന് ഈ ഒരു സൊല്യൂഷനും ടെസ്റ്റ് ട്യൂബും ഫില്ലറും ഒക്കെ വാങ്ങാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സൊല്യൂഷനും ടെസ്റ്റ് ട്യൂബും ഒക്കെ ഉപയോഗിച്ച് പി എച്ച് വാല്യൂ കണ്ടെത്തുക എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ടെസ്റ്റ് ട്യൂബിൽ ഒരു 3 മില്ലി അല്ലെങ്കിൽ ഒരു 5 മില്ലി നമ്മുടെ കുളത്തിലെ വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു 3 തുള്ളി പി എച്ച് ലായനി ഒഴിച്ചു കൊടുക്കുക. പി എച്ച് ലായനി അതിലേക്ക് ഒഴിച്ച ശേഷം അത് നന്നായിട്ടൊന്ന് കുലുക്കണം. എന്നിട്ട് നമ്മുടെ ടെസ്റ്റ് ട്യൂബും അതുപോലെ നമുക്കതിൻ്റെ കൂടെ കിട്ടുന്ന കളർ ചാർട്ടും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. അതിൽ പി എച്ച് 7.7 ഒരു അടുത്താണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് പി എച്ച് നോക്കുന്നത്. ഇത് ഞാൻ പുതുതായിട്ട് ഉണ്ടാക്കിയൊരു പടുതാക്കുളമാണ്. ഇതിനകത്ത് ഇപ്പോൾ 115 നെയിൽ തിലാപ്പിയയുടെ കുഞ്ഞുങ്ങളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുളത്തിൻ്റെ നിർമ്മാണ ചെലവിനെ പറ്റിയും അതുപോലെ ഇതുപോലൊരു കുളം ഉണ്ടാക്കി അതിൽ മീന വളർത്തുന്നതിനെ പറ്റിയും ആയിട്ടൊരു വീഡിയോ അടുത്തത് വരുന്നതായിരിക്കും.